എവിടെ വാ പൂച്ച? ആ മിയാവ് മിയാവ്. അനിക്കുട്ടാ വാ വന്ന വാ പാടാ. എന്തിനു വന്നാ നായേ? കടി കൂടാൻ വേണ്ടിട്ട്. ആ നായി ഇങ്ങനെ കടിക്കുക ഇവിടെയുള്ള ഇനി ഇവിടെ വരുന്ന പാവങ്ങളിലും എന്ത് കുറുമ്പാന്ന് ചില നായ്ക്കൾക്ക് കടിച്ചു ഉരുട്ടാണ്. ഇതിപ്പോ വീണ് കഴിഞ്ഞാൽ ഒരു ഇതുണ്ട് പറച്ചല്, അതാണ് കേക്കാൻ രസം. എന്റെ അമ്മോ പറഞ്ഞു. ആ ഓയ് ഓയ് എന്താ അതൊക്കെ കാണിക്കണത് നീ? നോക്ക് കാണിക്കുന്നത്. ആ മതി പൊട്ടി. വേണ്ട എന്താ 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 കേടുവരുത്താ ഇതാ തരിഞ്ഞാന്. ആ കേടുവരുത്തോ കേടുവരുത്തുവോ? തല്ലിന് ഭയങ്കര പേടിയാണ്. ആ പോയി നോക്ക്, ആണ്ടിലൊരിക്കും ഇടും. നിങ്ങക്ക് രണ്ടുപേരും കൂടെ എങ്ങനെയുണ്ട് നോക്കട്ടെ. എന്തെങ്കിലും തഗ് കീർത്തന നന്നായിട്ടുണ്ട്. അത് പിന്നെ അറിയാലോ ഓൾറെഡി. അവര് അമ്മയോള് നല്ല ഗ്ലാമർ താരങ്ങളാണ്. നല്ല ഭംഗി. അമ്മയും നല്ല ഭംഗി. പിന്നെ ഐശ്വര്യല്ല, ഐശ്വര്യ റായി. മുടിയൊക്കെ അങ്ങനെ മുറിച്ച് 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 മുടിയേ ഇല്ലേ. പൂച്ച എന്തെങ്കിലും രണ്ടാളും സംസാരിക്കും പോകുന്നത്. എണ്ണ ഒഴിച്ചപ്പോ പ്രശ്നമായത്. ഓക്കെ ബൈ. പതുക്കെ പോയി. ആ പോലീസുകാർക്ക് അടുത്ത വാരം ഗൂഗിൾ പേ ഒന്നും ചെയ്യണ്ടാട്ടാ. ആ ഒന്ന് പോലീസുകാരുടെ മകളാണേ, അത് കാരണം പ്രശ്നമില്ല. അങ്ങനെ മുള്ളാണ് പറയണ്ട. അയ്യേ എന്തിനാടി കൊണ്ട കളഞ്ഞത്? നമുക്ക് ദേവർ കൊണ്ടയില്ലേ, പിന്നെ ഇതിനെ വേറൊരു കൊണ്ട. കൊറേ ഒരു ആഴ്ച ചുരുക്കാട്ടോ. പൊട്ടിപ്പെണ്ണ്. ഈ ചെക്കൻ എന്തിനു കൊത്താൻ വരുന്നേ കുർത്തക്കെട്ടവനെ? ബാ മകം പാടി. അതപ്പൊ മിന്നു പോയ ഞാൻ ഒറ്റയ്ക്കാണ്. എന്നെ തല്ലിക്കൊല്ലി. എന്താ ഇതിലെന്താ ഞാൻ ചെയ്യേണ്ടത്? നിങ്ങൾ പോയി പാട പിന്നെ. ബാ എന്റെ മകൻ വാ. അമ്മന്റെ മകൻ അമ്മന്റെ അടുത്തേക്ക് വാ. പേടിയാണ് എനിക്ക്. കൈ ഓട്ടപ്പെട്ടില്ലേ? മുത്തുമണി വാ. ആ നന്നായി. ആ റെഡ്മി ആപ്പിട്ടേൽ പോയി ഇരുന്നില്ലേ? കടലാസ് കൊമ്പ് കൊണ്ടുവന്ന് വെച്ചാണ്. കളയണ്ടടാ മുത്തേ. ഇവരവിടെ കണ്ടപ്പോ പൊട്ടിച്ചിട്ട് വന്നാണേ. അത് വെക്കണം ഇനി. നല്ല ഭംഗിയില്ലേ, എന്താ ചന്തം. അയ്യോ കണ്ണട്ടി. കൊറേ നാളുകൾക്ക് ശേഷം പോവാണ്. 10 വിട്ട പിരിവിട്ടതാ. വഴിക്കണ്ണായിട്ട് ഇരിക്കണവൻ. കൂറുമ്പന്മാര് ആ കാർട്ടനിട്ട് വെച്ച ഒന്ന് രണ്ടെണ്ണം പറന്നുപോയി അങ്ങോട്ടും ഇങ്ങോട്ടും. ഭ്രാന്ത് വന്നു മനുഷ്യന്. പേടിച്ചു. ആ മിന്നോ ചെക്കൻ വിളിക്കുന്നു. കുഞ്ഞാവേ പറക്കണ്ടാട്ട മുത്തേ. പൂച്ചയാണല്ലോ അവിടെയും. ഓ എവിടെ വാ പൂച്ച? ആ മിയാവ് മിയാവ്. അനിക്കുട്ടാ വാ വന്ന വാ പാടാ.
എന്തിനു വന്നാ നായേ കടി കൂടാൻ വേണ്ടിയിട്ട്? ആ നായി ഇങ്ങനെ കടിക്കുക ഇവിടെയുള്ള ഇനി ഇവിടെ വരുന്ന പാവങ്ങളിലെ എന്ത് കുറുമ്പാന്നറിയ ചില നായ്ക്കൾക്ക് കടിച്ച് ഉരുട്ടാണ്. ഇതിപ്പോ വീണ് കഴിഞ്ഞാൽ ഒരു ഇതുണ്ട് പറച്ചല്, അതാണ് കേക്കാൻ രസം. എൻ്റെ അമ്മോ ആ ഓയ് ഓയ് എന്താ അതൊക്കെ കാണിക്കുന്നത് നീ? നോക്ക് കാണിക്കുന്നേ. ആ മതി പൊട്ടി. വേണ്ട എന്താ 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 കേടുവരുത്താ ഇതാ തെരിഞ്ഞാന് ആ കേടുവരുത്തുവോ? തല്ലിന് ഭയങ്കര പേടിയാണ്. ആ പോയി നോക്ക്, ആണ്ടിലൊരിക്കും ഇടും. നമുക്ക് രണ്ടുപേരും കൂടെ എങ്ങനെയുണ്ട് നോക്കട്ടെ. എന്തെങ്കിലും തഗ് കീർത്തന നന്നായിട്ടുണ്ട്. അത് പിന്നെ അറിയാലോ ഓൾറെഡി. അവര് അമ്മയോള് നല്ല ഗ്ലാമർ താരങ്ങളാണ്. നല്ല ഭംഗി, അമ്മയും നല്ല ഭംഗി. പിന്നെ ഐശ്വര്യല്ല, ഐശ്വര്യ റായി. മുടി അങ്ങനെ മുറിച്ച് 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 മുടിയേ ഇല്ലേ. പൂച്ച എന്തെങ്കിലും രണ്ടാളും സംസാരിക്കും പോകുന്നത്. എണ്ണ ഒഴിച്ചപ്പോ പ്രശ്നമായത്. ഓക്കെ ബൈ. പതുക്കെ പോയി. ആ പോലീസുകാർക്ക് അടുത്ത വാരം ഗൂഗിൾ പേ ഒന്നും ചെയ്യണ്ടാട്ടാ. ആ ഒന്ന് പോലീസുകാരുടെ മകളാണേ, അത് കാരണം പ്രശ്നമില്ല. അങ്ങനെ മുള്ളാണ് പറയണ്ട. അയ്യേ എന്തിനാടി കൊണ്ട കളഞ്ഞത്? നമുക്ക് ദേവർ കൊണ്ടയില്ലേ, പിന്നെ ഇതിനെ വേറൊരു കൊണ്ട. കൊറേ ഒരു ആഴ്ച ചിരിക്കാട്ടോ. പൊട്ടിപ്പെണ്ണ്. ഈ ചെക്കൻ എന്തിനു കൊത്താൻ വരുന്നേ കുർത്തക്കെട്ടവനെ? ബാ മകം പാടി. അതപ്പൊ മിന്നു പോയ ഞാൻ ഒറ്റയ്ക്കാണ്. എന്നെ തല്ലിക്കൊല്ലി. എന്താ ഇതിലെന്താ ഞാൻ ചെയ്യേണ്ടത്? നിങ്ങൾ പോയി പാട പിന്നെ. ബാ എന്റെ മകൻ വാ. അമ്മന്റെ മകൻ അമ്മന്റെ അടുത്തേക്ക് വാ. പേടിയാണ് എനിക്ക്. കൈ ഓട്ടപ്പെട്ടില്ല. മുത്തുമണി വാ. ആ നന്നായി. ആ റെഡ്മി അപ്പീട്ടയിൽ പോയി ഇരുന്നില്ലേ? കടലാസ് കൊമ്പ് കൊണ്ടുവന്ന് വെച്ചാണ്. കളയണ്ടടാ മുത്തേ. ഇവരവിടെ കണ്ടപ്പോ പൊട്ടിച്ചിട്ട് വന്നാണേ. അത് വെക്കണം ഇനി. നല്ല ഭംഗിയില്ലേ, എന്താ ചന്തം. അയ്യോ കണ്ണട്ടി. കൊറേ നാളുകൾക്ക് ശേഷം പോവാണ്. 10 വിട്ട പിരിവിട്ടതിനാ. വഴിക്കണ്ണായിട്ട് ഇരിക്കണവൻ. കൂറുമ്പന്മാര് ആ കാർട്ടനിട്ട് വെച്ച ഒന്ന് രണ്ടെണ്ണം പറന്നുപോയി അങ്ങോട്ടും ഇങ്ങോട്ടും. ഭ്രാന്ത് വന്നു മനുഷ്യന്. പേടിച്ചു. ആ മിന്നോ ചെക്കൻ വിളിക്കുന്നു. കുഞ്ഞാവേ പറക്കണ്ടാട്ട മുത്തേ. പൂച്ചയാണല്ലോ അവിടെയും. ഓ